Hi friends, we have a study plan. That is why we have a plus 2 public exam timetable. നമ്മുടെ സ്റ്റഡി പ്ലാനിലും അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തണം. അപ്പോൾ ആ ഒരു മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു പുതിയ സ്റ്റഡി പ്ലാൻ തന്നെയാണ്. ഓക്കെ, ഇതുവരെ ഒന്നും പഠിക്കാത്തവർക്കുള്ള ഒരു സ്റ്റഡി പ്ലാൻ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം പക്ഷേ ഞാൻ രണ്ട് ദിവസം മുമ്പിട്ട് ആ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ, ഇതുവരെ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്ത് വന്നവരാണെങ്കിൽ, ഇനി ഒന്നുകൂടി നിർത്തിയിട്ട് പിന്നെയും ഇത് ഫസ്റ്റ് ഇട്ട് തുടങ്ങാൻ നിൽക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എന്തൊക്കെയാണ് ആ ഒരു സ്റ്റഡി പ്ലാനുള്ള മാറ്റങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ നാളെ മുതൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ തയ്യാറാവുക. നാളെ മുതൽ സൂപ്പർ ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ഇതേപോലെ തന്നെ പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് പ്ലസ് ടു പബ്ലിക് എക്സാമിൽ നല്ല റിസൾട്ട് വാങ്ങാൻ പറ്റുന്നുള്ള ഉറപ്പാണ്. ഓക്കെ, ഞാൻ ഉറപ്പ് തരുന്നു, ഇനി അങ്ങോട്ടുള്ള ഒരു ദിവസം ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിക്കാൻ തയ്യാറായാൽ, അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ, ആ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിക്കാൻ തയ്യാറായാൽ ഈസി ആയിട്ട് പബ്ലിക് എക്സാമിൽ നല്ല മാർക്ക് വാങ്ങാൻ കഴിയും. ഓക്കെ, പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ്, ഓക്കെ, നിങ്ങൾ ഞാൻ രണ്ട് ദിവസം മുമ്പിട്ട് ആ ഒരു സ്റ്റഡി പ്ലാൻ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. ഓക്കെ, ആ ഒരു വീഡിയോ കണ്ട ഒരാൾക്ക് മാത്രമേ ഈ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അതായത് ഞാൻ വീണ്ടും ഈ ഒരു കാര്യം ഇങ്ങനെ കുറേ വിശദീകരിക്കില്ല, എവിടേക്കാണ് മാറ്റങ്ങൾ എന്നുള്ളത് പറയും, പിന്നെ പറയേണ്ട സ്ഥലത്ത് എന്തായാലും പറയും. ഓക്കെ, അല്ലാതെ ഞാൻ ആദ്യത്തെ ആ ഒരു വീഡിയോയിലെ പോലെ കറക്റ്റായിട്ട് കുറേ വിശദീകരിച്ച് പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും അത് നിർബന്ധമായിട്ടും വാച്ച് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. അതിനാൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ, ഓക്കെ, ആദ്യത്തെ സ്റ്റഡി പ്ലാനിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത് പറഞ്ഞുതരാം. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നുള്ളൂ. അതായത് ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത്, ഇവിടെ എക്സാം ഡേയ്സ് മാറിയില്ലേ, അതായത് 26-ാം തീയതി വരെ നമുക്ക് എക്സാം ഉണ്ട്. സോ എക്സാം ഡേയ്സ് ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 28 മുതൽ 26 വരെയാണ്. ഓക്കെ, അതായത് മാർച്ച് 28 മുതൽ ഏപ്രിൽ 26 വരെയാണ് എക്സാം ഡേയ്സ് ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അവിടെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്നും മാറ്റമില്ല. ഓക്കെ, അതായത് ഇവിടെ ഒരു 4 ദിവസം കൊണ്ട് നമ്മൾ കെമിസ്ട്രി 6 ചാപ്റ്ററും റിവിഷനും നടത്തുന്നു. പിന്നെ 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ മാത്സ് 7 ചാപ്റ്ററും റിവിഷനും നടത്തുന്നു. പിന്നെ 5-ാം തീയതിയും 6-ാം തീയതിയും സെക്കൻഡ് ലാംഗ്വേജ് മാത്രം പഠിക്കുന്നു. 7-ാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് ആണ് എക്സാം. ആ സെക്കൻഡ് ലാംഗ്വേജ് എക്സാം കഴിഞ്ഞ് വന്നാൽ ഞാൻ ആദ്യത്തെ സ്റ്റഡി പ്ലാനിൽ പറഞ്ഞത് അവിടെ നിങ്ങൾ ഫിസിക്സ് ഒരു ചാപ്റ്റർ പഠിക്കുക എന്നുള്ളതായിരുന്നു. കാരണം ആദ്യത്തെ ടൈം ടേബിളിൽ ഫിസിക്സ് പഠിക്കാൻ നമുക്ക് അത്ര ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞ് ഒരൊറ്റ ദിവസം മാത്രമേ ഫിസിക്സ് എക്സാമിന് പഠിക്കാനുള്ള ഒരു ദിവസമായിട്ട് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഞാൻ ഫിസിക്സ് ഒരു ചാപ്റ്റർ ആദ്യം കൊടുത്തത്. പക്ഷേ ഇപ്പം നമുക്ക് ഫിസിക്സിന് നല്ല ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, 26-ാം തീയതി നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പം നമുക്ക് കുറേ ദിവസം ഫിസിക്സിനായിട്ട് പഠിക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8 ദിവസം തന്നെ ഫിസിക്സ് മാത്രം പഠിക്കാൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾ ഫിസിക്സ് ഒരു ചാപ്റ്റർ പഠിക്കേണ്ട ആവശ്യമില്ല. അന്ന് മലയാളം സെക്കൻഡ് ലാംഗ്വേജ് എക്സാം കഴിഞ്ഞ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ നിങ്ങൾ പഠിക്കേണ്ടത് ബയോളജി ഒരു ചാപ്റ്ററാണ്. ഓക്കെ, ഫിസിക്സ് ഒരു ചാപ്റ്ററിന് പകരം അവിടെ മാറ്റം വന്നിട്ടുണ്ട്, ബയോളജി ഒരു ചാപ്റ്ററാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ 8, 9, 10, 11, 12 ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ബയോളജി 10 ചാപ്റ്ററും റിവിഷനുമാണ്, അവിടെ ഒരു മാറ്റം വന്നിട്ടില്ല. പക്ഷേ 13-ാം തീയതി ബയോളജി എക്സാം കഴിഞ്ഞ് വന്നാൽ ഞാൻ ഇവിടെ പഠിക്കാനുള്ള പലതും കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യത്തെ സ്റ്റഡി പ്ലാനിൽ. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു ദിവസം റെസ്റ്റ് എടുക്കാം. ഓക്കെ, ആ ദിവസം നിങ്ങൾക്ക് ഫ്രീ ആണ്, നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും കളിക്കാം, പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ പഠിച്ചു പോരുത് ആ ഒരു ദിവസം, അത്രയേ ഉള്ളൂ കണ്ടീഷൻ. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫോൺ കളിക്കാം, വീഡിയോ കാണാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ പഠിക്കുന്ന ദിവസങ്ങളൊക്കെ എന്ത് ചെയ്യുക, അത് മാക്സിമം ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും 13-ാം തീയതി നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നു. അത് റെസ്റ്റ് എടുക്കാനുള്ള കാരണം പിന്നെ നമുക്ക് പഠിക്കാൻ കുറേ ദിവസങ്ങൾ ഉള്ളത് കൊണ്ടാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും 13-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ 14, 15, 16, 17, 18 ഇവിടുന്ന് പിന്നെ ഫുള്ള് മാറ്റാട്ടോ. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ആദ്യത്തെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നവരാണെങ്കിലും ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, ഇവിടുന്ന് ഫുള്ള് മാറ്റങ്ങളാണ്. അതായത് 14, 15, 16, 17, 18 തീയതികൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫിസിക്സ് പഠിക്കുക. ഫിസിക്സ് നമുക്ക് എത്ര ചാപ്റ്റർ പഠിക്കാൻ പറ്റും, എത്ര ദിവസം ഉണ്ട് ഇവിടെ, 1, 2, 3, 4, 5 ഒരു ദിവസം നമുക്ക് ഒരു 3 ചാപ്റ്ററൊക്കെ വെച്ച് എക്സാം ടൈമിൽ പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് തന്നെ 5, 3, 15 ചാപ്റ്റർ. ഓക്കെ, ആകെ ഫിസിക്സിൽ 14 ചാപ്റ്ററുള്ളൂ, പക്ഷേ 15 ചാപ്റ്റർ നമ്മൾ തീർക്കും. പക്ഷേ അങ്ങനെ നിങ്ങൾ തിരക്കടിച്ചിട്ട് എന്ത് ചെയ്യേണ്ട, വെറുതെ കുറേ ഒരു ദിവസം 3 ചാപ്റ്റർ ഒന്നും പഠിക്കേണ്ട. ഒരു ദിവസം 2 ചാപ്റ്റർ പഠിക്കാൻ പറ്റുമല്ലോ ഈസി ആയിട്ട്, ആ 2 ചാപ്റ്റർ പഠിക്കുക. അതായത് 5 ദിവസം 2 ചാപ്റ്റർ വെച്ച് പഠിക്കുകയാണെങ്കിൽ 10 ചാപ്റ്റേഴ്സ് ആവും. പിന്നെ ഏതെങ്കിലും ഒരു ദിവസം എന്ത് ചെയ്യുക, ഒരു 3 ചാപ്റ്ററും പഠിക്കുക. ഓക്കെ, അതായത് 5 ദിവസങ്ങളിൽ 4 ദിവസം 2 ചാപ്റ്ററും പഠിക്കുക, ഒരു ദിവസം 3 ചാപ്റ്ററും പഠിക്കുക. അത് ഈസി ആണല്ലോ. ഏതെങ്കിലും ദിവസം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കുറച്ച് കഷ്ടപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് 11 ചാപ്റ്റേഴ്സ് ഈ ഒരു 5 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും ഫിസിക്സിൽ. പിന്നെ
18 കഴിഞ്ഞാൽ 19 20 21 22 എത്ര ദിവസമുണ്ട് 4 ദിവസമുണ്ട് ഈ 4 ദിവസങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാ ഇംഗ്ലീഷ് മാത്രം പഠിക്കുക വേറെ ഒന്നും പഠിക്കണ്ട ഇംഗ്ലീഷ് മാത്രം പഠിക്കുക കാരണം 23 ആം തീയതി നമുക്ക് ഇംഗ്ലീഷ് എക്സാം ആണ് ഓക്കേ 18 ന് നടക്കേണ്ടതായിരുന്നു പക്ഷേ 23 ലേക്ക് മാറ്റി അപ്പം 23 ന് ഇംഗ്ലീഷ് എക്സാം ആയതുകൊണ്ട് തന്നെ 19 20 21 22 തീയതികൾ നിങ്ങൾ എന്ത് ചെയ്യാ ആ ദിവസങ്ങൾ നിങ്ങൾ ഇംഗ്ലീഷ് മാത്രം പഠിക്കുക ഫുൾ പഠിച്ച് തറാക്കി വെക്കുക ഓക്കേ വേറെ ഒന്നും നോക്കാനില്ല പിന്നെ 22 കഴിഞ്ഞു 23 ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞ് വന്നു അങ്ങനെ 23 നമ്മൾ വീണ്ടും പഠിക്കാൻ തുടങ്ങുന്നു 23 24 25 മൂന്ന് ദിവസമുണ്ട് ഓക്കെ മൂന്ന് ദിവസമുണ്ട് ആ മൂന്ന് ദിവസം നമുക്ക് എന്ത് മാത്രമേ പഠിക്കാനുള്ളൂ ഫിസിക്സ് മാത്രമേ പഠിക്കാനുള്ളൂ കാരണം 26 ആം തീയതി ഫിസിക്സ് ആണ് എക്സാം അപ്പം അത് ലാസ്റ്റ് എക്സാം ആണ് ഇത് ലാസ്റ്റ് പഠിത്തമായിരിക്കും നമ്മുടെ ഓക്കെ അപ്പോൾ എന്തായാലും ആ ഒരു മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക ഫിസിക്സ് രണ്ട് ചാപ്റ്റർ പഠിക്കുക അതൊരു ദിവസം കൊണ്ട് തന്നെ തീരും ഫിസിക്സ് രണ്ട് ചാപ്റ്റർ ആ രണ്ട് ചാപ്റ്ററും പിന്നെ റിവിഷൻ നടത്തും എനിക്ക് തോന്നുന്നു ഈ ഒരു ദിവസം 23 നിങ്ങൾ ഫിസിക്സ് രണ്ട് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം നിങ്ങൾക്ക് റിവിഷനായിട്ട് കിട്ടും ഓക്കെ റിവിഷൻ എന്ന് പറയുമ്പം ഫസ്റ്റ് ചാപ്റ്റർ മുതൽ ലാസ്റ്റ് ചാപ്റ്റർ വരെയുള്ള റിവിഷനാണ് കംപ്ലീറ്റ് റിവിഷനാണ് ഓക്കെ അത് നിങ്ങൾ കൃത്യമായിട്ട് നടത്തുക അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റഡി പ്ലാനിൽ വന്നിട്ടുള്ള മാറ്റം ഓക്കെ എക്സാം ഡേയ്സിൽ ഇത്രയും മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് അപ്പം ഞാൻ പറയുന്നു ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചിലപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കോളുന്നില്ല എങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ട് ദിവസം മുമ്പിട്ട് ആ ഒരു സ്റ്റഡി പ്ലാൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതുകൊണ്ടാണ് പറയുന്നത് ആ വീഡിയോ നിർബന്ധമായിട്ടും കണ്ടാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ ഓക്കെ പിന്നെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എക്സാം ഡേയ്സിൽ തന്നെ എത്ര ചാപ്റ്റേഴ്സ് തീർക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് 37 ചാപ്റ്റേഴ്സ് തീർക്കും ഓക്കെ 59 37 ചാപ്റ്റേഴ്സും തീർക്കും ഓക്കെ 37 ചാപ്റ്റേഴ്സ് നമ്മൾ തീർത്തു എക്സാം ടൈമിൽ തന്നെ നമ്മൾ അങ്ങനെ തീർക്കും അങ്ങനെയാണെങ്കിൽ എത്ര ചാപ്റ്റർ മാത്രമേ ബാക്കിയുള്ളൂ വെറും 22 ചാപ്റ്റേഴ്സ് മാത്രമേ ബാക്കിയുള്ളൂ ഓക്കെ നിങ്ങൾ നാളെ തുടങ്ങുകയാണെങ്കിൽ നാളെ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അതായത് 12 ആം തീയതി തുടങ്ങുകയാണെങ്കിൽ 27 ആം തീയതി വരെ നിങ്ങൾ എടുക്കുകയാണ് ഓക്കെ കാരണം 28 മുതൽ 26 വരെ ഞാനിവിടെ എക്സാം ഡേയ്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ 12 ആം തീയതി മുതൽ 27 ആം തീയതി വരെ എത്ര ദിവസമുണ്ട് കണക്കൂട്ടി വെക്കുക 16 ദിവസമാണ് ഓക്കെ 16 ദിവസമുണ്ട് അപ്പം നമ്മുടെ ലക്ഷ്യം എന്താണ് നമ്മുടെ ടാർഗറ്റ് എന്താണ് അതായത് 16 ദിവസം കൊണ്ട് 22 ചാപ്റ്റേഴ്സ് തീർക്കണം ഓക്കെ ഒരു ദിവസം രണ്ട് ചാപ്റ്റർ വെച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ 16 ദിവസം കൊണ്ട് നമുക്ക് 32 ചാപ്റ്റേഴ്സ് തീർക്കാൻ പറ്റും പക്ഷേ അത് നമുക്ക് ആകെ 22 ചാപ്റ്റേഴ്സ് ഉള്ളൂ ഓക്കെ അപ്പം ഒരു ദിവസം ഒരു ചാപ്റ്റർ വെച്ച് പഠിക്കുകയാണെങ്കിലോ 16 ദിവസം കൊണ്ട് 16 ചാപ്റ്റേഴ്സാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക പക്ഷേ നമുക്ക് 22 ചാപ്റ്റേഴ്സ് പഠിക്കണം അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ ചാപ്റ്ററിനെ പഠിക്കുക അതിൽ തന്നെ ഒരു 6 ദിവസം ഓക്കെ ആ ഒരു 16 ദിവസത്തിൽ ഒരു 6 ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക രണ്ട് ചാപ്റ്റേഴ്സ് വെച്ച് പഠിക്കുക ഓക്കെ അതായത് ഇനി അങ്ങോട്ടുള്ള ഒരു 10 ദിവസങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക ഓരോ ചാപ്റ്റർ വെച്ച് പഠിക്കുക അത്ര പഠിച്ചാൽ മതി പിന്നെ അങ്ങോട്ടുള്ള ഒരു 6 ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക രണ്ട് ചാപ്റ്ററും വെച്ച് പഠിക്കുക അങ്ങനെയാണെങ്കിൽ ഈസി ആയിട്ട് 22 ചാപ്റ്റേഴ്സ് പഠിക്കാൻ പറ്റും ഓക്കെ ഓരോ ദിവസം ഒരെണ്ണം പഠിക്കുകയാണെങ്കിൽ 16 ആണ് പിന്നെ ഒരു 6 നമ്മൾ എക്സ്ട്രാ പഠിക്കണം അത് നമ്മൾ എന്ത് ചെയ്യുന്നു ഈ 16 തന്നെ 6 ദിവസം രണ്ട് ചാപ്റ്റേഴ്സ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് 22 ചാപ്റ്റേഴ്സ് 16 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും പിന്നെ ബാക്കിയുള്ള 37 ചാപ്റ്റേഴ്സ് എക്സാം ടൈമിൽ നമ്മൾ തീർക്കും അങ്ങനെയാണെങ്കിൽ എക്സാം തീരുമ്പോഴേക്കും എന്തായാലും ഓരോ എക്സാം ഓരോ സബ്ജക്റ്റിനും നമ്മൾ എന്ത് ചെയ്യും എല്ലാ ചാപ്റ്റേഴ്സും ഈസി ആയിട്ട് കവർ ചെയ്തിട്ട് റിവിഷനും നടത്തും ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക നാളെ മുതൽ തുടങ്ങിയാൽ ഈസി ആയിട്ട് പ്ലസ് ടു പബ്ലിക് എക്സാമിന് നല്ല റിസൾട്ട് വാങ്ങിയെടുക്കാൻ പറ്റുന്നുള്ള ഉറപ്പാണ് സോ നിങ്ങൾ നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക ഇനി ഒരിക്കലും മടി കാണിക്കേണ്ട പിന്നെ പലർക്കും ഡൗട്ട് ഉണ്ട് ഈ ഒരു എക്സാം ടൈമിൽ നമ്മൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം എക്സാമിന് മുമ്പുള്ള ഈ ഒരു ദിവസങ്ങൾ നമ്മൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം എന്നുള്ളത് അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഓക്കെ ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾ മിക്സ് ആക്കിയിട്ട് പഠിക്കുന്നതാണ് നല്ലത് അതായത് എക്സാമിന് മുമ്പ് എന്ത് ചെയ്യുക കുറച്ച് അധികം ഈസി ആയിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സ് പഠിക്കുക പിന്നെ എന്ത് ചെയ്യുക കുറച്ച് ടഫ് ആയിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സും പഠിച്ചു വെക്കുക ഓക്കെ കുറച്ച് വെയിറ്റേജ് ഉള്ള കുറച്ച് ചാപ്റ്റേഴ്സും പിന്നെ ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക എക്സാമിന് മുമ്പ് കവർ ചെയ്യുക പിന്നെ എക്സാം കഴിഞ്ഞാലും അതേപോലെ തന്നെ ഉണ്ടാകും കുറച്ച് ഈസിയായിട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ടാകും കുറച്ച് ടഫ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ടാവും അത് എക്സാം ടൈമിൽ പഠിക്കുക അങ്ങനെ മിക്സ് ആക്കി പഠിക്കുന്നതാണ് നല്ലത് അപ്പം അതാണ് എനിക്ക് അതിൽ പറയാനുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടപോലെ ചെയ്യട്ടോ അതായത് വേണമെങ്കിൽ എക്സാമിൻ്റെ മുമ്പ് ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കുക അങ്ങനെയാണെങ്കിൽ എക്സാമിൻ്റെ ടൈമിൽ കുറച്ച് ടഫ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ് ഉണ്ടാവുക പക്ഷേ നമ്മൾ എക്സാമിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും വേഗം എങ്ങനെങ്കിലും ഒന്ന് പഠിക്കണമല്ലോ എന്തായാലും പഠിച്ചെടുക്കാനല്ലോ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം പഠിക്കും അത് തലേന്ന് നിൽക്കുകയും ചെയ്യും കുഴപ്പമൊന്നുമില്ല വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിക്സ് ആക്കിയിട്ടും ചെയ്യാം ഓക്കെ ഇനി അതുമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം എക്സാമിൻ്റെ മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ടഫ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് എക്സാം ടൈമിൽ ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കും ഓക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് പിന്നെ ഒരു ഡൗട്ട് ഉള്ളത് ഈ മോഡൽ എക്സാം വരുമ്പോൾ എന്ത് ചെയ്യുന്നുള്ളതാണ് മോഡൽ എക്സാം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പം നാളെ ഫിസിക്സ് എക്സാം വിചാരിച്ചോളൂ ഓക്കെ മോഡൽ എക്സാമിൻ്റെ ടൈമിൽ നാളെ ഫിസിക്സ് എക്സാമാണ് അപ്പോൾ നിങ്ങൾ തലേ ദിവസം എന്ത് മാത്രമേ പഠിക്കാൻ പാടുള്ളൂ ഫിസിക്സ് മാത്രമേ പഠിക്കാൻ പാടുള്ളൂ ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്കറിയാം തലേ ദിവസം നമ്മൾ ആ ഒരു സബ്ജക്റ്റ് മാത്രമേ പഠിക്കുകയുള്ളൂ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക ഈ ടൈം ടേബിൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി ഒരു ദിവസം നമ്മൾ രണ്ട് ചാപ്റ്റർ പഠിക്കണം എന്ന് പറയുന്നില്ലേ ആ ഒരു അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ചാപ്റ്റർ രണ്ട് ചാപ്റ്റർ ഓക്കെ രണ്ട് ചാപ്റ്റർ പഠിക്കണമെന്ന് പറയുന്നില്ല അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക ആ ദിവസം ഫിസിക്സിൻ്റെ രണ്ട് ചാപ്റ്റർ പഠിക്കുക ഫിസിക്സിൻ്റെ രണ്ട് ചാപ്റ്റർ എല്ലാം നമ്മൾ അന്ന് പഠിക്കുക നമ്മൾ കുറേ ചാപ്റ്റർ പഠിക്കും അപ്പോൾ മോഡൽ എക്സാം ശരിക്കും നമുക്ക് ശരിക്കും നല്ലൊരു കാര്യം തന്നെയാണ് അതായത് നമ്മൾ കുറേ പഠിച്ചു പോകും പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യേണ്ട മുഴുവൻ പഠിച്ചില്ല എന്നിട്ട് ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് പറ്റുന്നത് മോഡൽ എക്സാമിന് പഠിക്കുക ബാക്കി നമുക്ക് പബ്ലിക് എക്സാമിന് അടിപൊളിയായിട്ട് പഠിച്ചു പോകാം ഓക്കെ പിന്നെ ഒരു ഡൗട്ട് ഉള്ളത് ഈ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സുകാർ ഇവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിപ്പോൾ സയൻസിൻ്റെതാണല്ലോ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വേറെ ഒന്നുമില്ല ഇവിടെ നിങ്ങൾക്ക് ചിലപ്പം ഡേറ്റ് മാറ്റേണ്ടി വരും എന്തിൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് ഓക്കെ അതാ ഞാൻ പറഞ്ഞത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഇട്ടൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ആ സംശയത്തിനുള്ള മറുപടി ഒക്കെ കിട്ടും ഓക്കെ അതായത് നിങ്ങൾ എന്ത് ചെയ്യുക ഇവിടെ എക്സാമിൻ്റെ ഡേറ്റ് മാറ്റാം
അപ്പോൾ അവിടെ സബ്ജക്റ്റ് ഒക്കെ മാറും. ഓക്കെ, സബ്ജക്റ്റ് ഒക്കെ മാറും. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോ എക്സാമിനിടയിലും ഓരോ സബ്ജക്റ്റിനിടയിലും എത്ര ഗ്യാപ്പ് ഉണ്ട് നോക്കാം. എന്നിട്ട് ഞാൻ ഇപ്പം ചെയ്ത പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം നമുക്ക് രണ്ട് ചാപ്റ്റർ വെച്ച് പഠിക്കുകയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ആറ് ചാപ്റ്റർ പഠിക്കാം, അഞ്ച് ദിവസം കൊണ്ട് പത്ത് ചാപ്റ്ററോ 11 ചാപ്റ്റേഴ്സോ പഠിക്കാം. അങ്ങനെ അങ്ങനെ നിങ്ങൾ കണക്കൂട്ടി കഴിഞ്ഞാൽ എക്സാം ടൈമിൽ തന്നെ നമ്മൾ എത്ര ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്നു നോക്കുക, എക്സാമിന് മുമ്പ് എത്ര ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാനുണ്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് പഠിച്ചു. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആവുന്നതാണ്. സോ നിങ്ങൾ എല്ലാവരും വാച്ച് ചെയ്യുക, വാച്ച് ചെയ്യാത്തവരാണെങ്കിൽ ഓക്കെ എല്ലാവരും അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ. ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും നാളെ മുതൽ അടിപൊളിയായിട്ട് തുടങ്ങുക. ഇനിയെങ്കിലും തുടങ്ങിയാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. ഇനി കുറച്ച് സമയം കൂടിയുണ്ട്, ഇനി കുറച്ച് നേരം പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. ഓക്കെ, അപ്പം നാളെ മുതൽ തന്നെ തുടങ്ങുക. ഒരു ദിവസം ഒരു ചാപ്റ്റർ വെച്ച് പഠിക്കുക, ഇനി അങ്ങോട്ടുള്ള 10 ദിവസം, പിന്നെ അങ്ങോട്ടുള്ള 6 ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, 2 ചാപ്റ്ററും വെച്ച് പഠിക്കുക. മോഡൽ എക്സാം വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒരു ദിവസം 4, 5, 6 ചാപ്റ്റേഴ്സ് ഒക്കെ കവർ ചെയ്യാൻ പറ്റുന്നുള്ള ഉറപ്പാണ്. കാരണം പിറ്റേ ദിവസം എക്സാം ഉള്ളതുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചു പോകും. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു കാര്യം അഡ്വാൻറ്റേജ് ആണ്. അതൊക്കെ നിങ്ങൾ അതിൻ്റെ രീതിയിൽ തന്നെ എടുക്കുക, അടിപൊളിയായിട്ട് പഠിച്ചു പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കാതിരിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിലെ നമ്മൾ വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കിഡിലൻ അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഓൾ ദ ബെസ്റ്റ്, ബൈ.